ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ PVC പൈപ്പുകൾ എങ്ങനെ ഒരു ക്ലിക്കൂഡ് ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. 1/2 ഇഞ്ചിൻ്റെ PVC പൈപ്പ് കൊണ്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പൈപ്പ് മുറിക്കേണ്ട അളവ് എന്ന് പറഞ്ഞാൽ 50 ഇഞ്ചിൻ്റെ ഒരു 2 പീസും, അതുപോലെ തന്നെ 42 ഇഞ്ചിൻ്റെ 2 പീസ്, 32 ഇഞ്ചിൻ്റെ ഒരു 7 പീസ്, 22 ഇഞ്ചിൻ്റെ 2 പീസ്, 19 ഇഞ്ചിൻ്റെ ഒരു 2 പീസ്, അതുപോലെ 10 ഇഞ്ചിൻ്റെ ഒരു പീസും, 13 ഇഞ്ചിൻ്റെ 2 പീസും, അതുപോലെ 3 സെൻറ്റിമീറ്ററിൻ്റെ ഒരു 8 പീസായിട്ടും, പിന്നെ ഒരു എൽബോ ഒരു 8 പീസും, ടീ ജോയിൻ്റ് ഒരു 12 പീസും അതിന് വേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഫ്രെയിം ഒന്ന് സെറ്റാക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ 50 ഇഞ്ചിൻ്റെ 2 പീസ് ഉണ്ടല്ലോ, കൂട്ടത്തിലായിട്ട് നീളം കൂടുതലുള്ള ആ 2 പീസിൻ്റെ 2 തലക്കായിട്ട് നമ്മൾ ടീ ജോയിൻ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ 2 പൈപ്പിൽ ഇപ്പോൾ ടീ ജോയിൻ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 32 ഇഞ്ചിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഈ ടീ ജോയിൻറ്റുമ്മക്ക് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. 2 പൈപ്പിൻ്റെ ടീ ജോയിൻറ്റുമ്മക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ നമ്മൾ ചെയ്തതിന് ശേഷം ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളൊരു 32 ഇഞ്ചിൻ്റെ പീസ് എടുത്തിട്ട് ടീ ജോയിൻറ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊരു ചതുരത്തിനുള്ളൊരു ഫ്രെയിമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ബാക്ക് ഭാഗത്ത് ഫ്രെയിം ഇപ്പോൾ ഓക്കെയാണ്, സെറ്റാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ 42 ഇഞ്ചിൻ്റെ 2 PVC പൈപ്പ് എടുത്തിട്ട് അതിൽ നമ്മൾ ടീ ജോയിൻ്റ് സെറ്റ് ചെയ്യണം 2 തലക്കായിട്ട്. അതിനുശേഷം അതിൽ നമ്മൾ 32 ഇഞ്ചിൻ്റെ ഒരു പീസ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ഭാഗത്ത് നമ്മൾ ഒരു ടീ ജോയിൻ്റ് കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളെ ഡോറിൻ്റെ സൈഡായിട്ട് വരുന്ന ഭാഗമാണിത്. ആ ടീ ജോയിൻ്റ് നേരെയായിട്ട് ഒരു 13 ഇഞ്ചിൻ്റെ ഒരു പീസ് നമ്മൾ നേരെ സെറ്റ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം അതിൻ്റെ നേരെ മുകൾ ഭാഗത്ത് 19 ഇഞ്ചിൻ്റെ ഒരു പീസും സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെച്ച 13 ഇഞ്ചിൽ ഒരു ടീ ജോയിൻ്റ് കൂടി സെറ്റ് ചെയ്യുക. അതിനുശേഷം ഓപ്പോസിറ്റ് ചെയ്ത പോലെ ഒരു 19 ഇഞ്ചിൻ്റെ ഒരു പീസ് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 19 ഇഞ്ച് പൈപ്പിൻ്റെ 2 ഭാഗത്തും ഓരോ ടീ ജോയിൻ്റ് കൂടി നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ട് ഒരു 13 ഇഞ്ചിൻ്റെ ഒരു പീസ് നമ്മളിതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഡോറിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സെറ്റാക്കി കൊടുക്കാം. 22 ഇഞ്ചിൻ്റെ ഒരു പീസാണ് നമുക്ക് അവിടെ വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുക്കാം മുകൾ ഭാഗത്തേക്ക്. അതിന് നേരെ ഓപ്പോസിറ്റും ഒരു പീസ് കണക്ട് ചെയ്തതിന് ശേഷം മുകളിലൊരു ടീ ജോയിൻ്റ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ 2 ടീ ജോയിൻറ്റിനും കണക്ട് ചെയ്തുകൊണ്ട് ഒരു പീസ് നമ്മൾ അതിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തായിട്ട് നമുക്ക് ഒരു ചെറിയ 8 സെൻറ്റിമീറ്ററിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഒരു എൽബോ സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഇതിൻ്റെ നേരെ അടിയിലും താഴ് ഭാഗത്തും നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുൻഭാഗത്ത് ഫ്രെയിം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി 2 ഫ്രെയിമും കൂടി ഒന്ന് ജോയിൻ്റ് ആക്കി കൊടുക്കണം. ആദ്യം നമ്മൾ ഡോറിൻ്റെ സൈഡിലുള്ള ടീ ജോയിൻറ്റിലേക്ക് ഇതുപോലെ 32 ഇഞ്ചിൻ്റെ 2 പീസ് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ടീ ജോയിൻറ്റിൽ ഇതുപോലെ 8 സെൻറ്റിമീറ്ററിൻ്റെ ചെറിയ പീസ് വെച്ചിട്ട് ഓരോ എൽബോ നമുക്ക് മുകളിലേക്കായിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ എൽബോയിലേക്കാണ് നമ്മൾ ഓപ്പോസിറ്റ് ചെയ്ത പോലെ തന്നെ 32 ഇഞ്ചിൻ്റെ 2 പീസ് നമ്മൾ ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മളെ ഫ്രെയിമിന് ഇപ്പോൾ ഏകദേശം ഒരു മേശ തല തിരിച്ചിട്ട പോലത്തെ ഒരു ആകൃതി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്രെയിം, ആദ്യം ഉണ്ടാക്കി വെച്ച ഫ്രെയിം ഇതിൻ്റെ മുകളിലേക്ക് ഇനി കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൽബോകൾ വെച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ 8 സെൻറ്റിമീറ്റർ ഒരു പീസ് ആ ടീ ജോയിൻറ്റിൽ കണക്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ എൽബോ വെക്കുകയാണ് ചെയ്യണത്. അത് ഇതുപോലെ 4 സൈഡിലും നമ്മൾ ചെയ്തിട്ട് വേണം അതിലേക്ക് കണക്ട് ചെയ്യാൻ. അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ എൽബോ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ആ ഫ്രെയിമിലേക്ക് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രെയിമിൻ്റെ മൊത്തം വർക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇനി നമുക്കിതിൻ്റെ എല്ലാ ജോയിൻറ്റുകളും ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ പൈപ്പ് ഒട്ടിക്കണ പശ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഒട്ടിക്കണത്. അതുപോലെ എല്ലാ ഭാഗവും ഒന്ന് പശ വെച്ചുകൊണ്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫ്രെയിം മൊത്തം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഫ്രെയിമിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ PVC പൈപ്പ് ഒന്ന് കെട്ടി കൊടുക്കണം. ഇത് ഫ്രെയിമിനൊരു ബലത്തിന് വേണ്ടിയാണ് ചെയ്യണത്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ കെട്ടുകമ്പിയിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രെയിമിലേക്ക് നെറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 3 അടിൻ്റെ പച്ച നെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ വീതി 32 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് നെറ്റ് വരുന്നത് 36 ഇഞ്ചും വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം നമുക്ക് പുറത്തേക്ക് നിൽക്കണം. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. നെറ്റ് ഫ്രെയിമിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ അവസാനം വരുന്ന ഭാഗം ഇതുപോലെ പൈപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് നമ്മൾ മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു കെട്ടമ്പി ഇട്ടുകൊണ്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒന്ന് ടൈറ്റാക്കി, നെറ്റ് ടൈറ്റാക്കി ഒന്ന് കെട്ടി കൊടുക്കുക. ശേഷം നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇതുപോലെ നെറ്റ് ഒന്ന് വലിച്ച് ടൈറ്റാക്കി ഒന്ന് മടക്കി കൊടുക്കുക. പൈപ്പിനോട് ചേർത്ത് ഒന്ന് മടക്കി കൊടുക്കുക. നമ്മൾ നെറ്റ് ഇട്ട് തുടങ്ങി അതുവരെ ഇതുപോലെ ഒന്ന് നെറ്റ് വലിച്ച് ടൈറ്റാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ 4 ഭാഗത്തിപ്പോൾ നെറ്റ് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി 2 ഭാഗമേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തേക്കുള്ള നെറ്റ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിൽ ഇട്ട് കൊടുക്കണം. നെറ്റ് മുകളിലിട്ടതിന് ശേഷം നമ്മൾ മുമ്പിട്ട നെറ്റിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കണം. നമ്മൾ മുകളിൽ അവസാനം ഇട്ട നെറ്റ് അതെല്ലാ ഭാഗത്തും ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടിഭാഗത്തുള്ള നെറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ശരിക്കും കെട്ടമ്പിയൊക്കെ ഇട്ടുകൊണ്ട് ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് നെറ്റ് മാത്രമേ ഇടാൻ ബാക്കിയുള്ളൂ. അതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഉള്ളിൽ വെക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അപ്പോൾ ഒരു മരച്ചില്ല നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെക്കണം. ഞാനൊരു പേരയ്ക്കൻ്റെ ഒരു മരമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം കിളികൾക്ക് മുട്ടയിടാൻ 2 കുടവും നമുക്കൊന്ന് കെട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുടം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കിളികൾക്കുള്ള 2 ഊഞ്ഞാൽ ഒന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഉള്ളിൽ വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിൽ നെറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുകളിൽ നമ്മളൊരു 3/4 ഭാഗം ഇപ്പോൾ നെറ്റ് ഇടുന്നുള്ളൂ. ബാക്കി ഭാഗം നമ്മൾ ഓപ്പണായിട്ടല്ല ഒരു വാതിൽ പോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് നെറ്റ് വെച്ച് തന്നെ.
അപ്പോൾ നമുക്കിതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് നെറ്റ് മടക്കി കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. കെട്ടുമ്പോൾ ഇട്ടാണ്ട് എല്ലാ ഭാഗവും അതുപോലെ ഒന്ന് ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. ഇനി നമുക്ക് മുകളിൽ ഓപ്പണായി കിടക്കുന്ന ഭാഗത്തേക്കുള്ള ഡോറൊന്ന് റെഡി ആക്കി കൊടുക്കാം. ഇത് ഞാൻ ഫ്രെയിമില്ലാതെ വെറും നെറ്റ് മാത്രം വളച്ചാണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് പിന്നീട് കൂട്ടിലേക്ക് വല്ല കുടങ്ങളോ മറ്റോ വെക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ വെക്കാം. നമ്മൾ താഴെ ഉണ്ടാക്കിയ ചെറിയ ഡോർ വെച്ചുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല പിന്നീട്. ഇനിയുള്ളത് ഇതിൻ്റെ താഴെ കാണുന്ന ചെറിയ ഡോറ് നമ്മൾ ശരിയാക്കലാണ്. അപ്പോൾ അതിന് ഇതുപോലെ നെറ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കി കളയണം. നെറ്റ് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെക്കുക ബാക്കിയുള്ള ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡോറിൻ്റെ ഒരു ഷേപ്പ് ഇവിടെ കിട്ടും ഓപ്പണായിട്ട്. ഇനി നമുക്ക് ഡോർ ഉണ്ടാക്കണം. അപ്പോൾ ഇതുപോലെ 4 എൽബോയും 4 പൈപ്പിൻ്റെ പീസും വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഡോർ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. എന്നാലേ അതിൻ്റെ ഒരു ഭംഗി കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ ഉണ്ടാക്കിയ ഡോർ ഫ്രെയിമിലേക്ക് നമ്മൾ പച്ച നെറ്റ് ഒന്ന് പൊതിഞ്ഞു കൊടുക്കണം. എന്നിട്ട് അതൊന്ന് ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഡോറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുമേ വിജാഗൂരി വെച്ചിട്ട് അതിന്മേൽ സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ കിളിക്കൂടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതാണിപ്പോൾ അതിൻ്റെ മുകളിൽ വരുന്ന ഓപ്പണിങ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ അതിൽ ഇറങ്ങി നിന്നാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന നല്ലൊരു ഹോൾ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുടം കൂടുതൽ വെക്കണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കിളീനെ പിടിക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ചെയ്യാം. അതുപോലെ തന്നെ താഴത്തെ വാതിലും ഇതുപോലെ നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് നെക്കി കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.